പാർവതി കാഞ്ഞിരത്തിന്റെ കുരു അരച്ചിട്ട് അത് പാലിൽ ചേർത്തിട്ട് അമൃതാണ്, മധുരമേറിയതാണെന്ന് പറഞ്ഞ വിശാൽ ഒന്നും ചോദിക്കാതെ അത് വിശ്വസിച്ച് അമൃതാണെന്ന് കരുതി കുടിച്ചിറക്കും. നിനക്ക് പറഞ്ഞത് പിടികിട്ടിയോ? വിശാലിന് പാർവതിയെ അത്രമാത്രം വിശ്വാസമാണെന്ന്. അതുകൊണ്ട് ഞാൻ പ്രഭാവതി അമ്മയും ശേഖര മേനോനും വിവാഹിതരായി നിൽക്കുന്ന ഒരു ഫോട്ടോയുടെ നെഗറ്റീവ് കണ്ടെന്ന് പറഞ്ഞാൽ ആ നെഗറ്റീവ് കാണാതെ തന്നെ അവനത് വിശ്വസിക്കും. ഞാൻ ശേഖര മേനോന്റെ ഭാര്യയായിരുന്നുവെന്ന് പാർവതി അവനെ ബോധ്യപ്പെടുത്തും. അങ്ങനെയൊക്കെ സംഭവിക്കും? നിനക്കിപ്പോഴും സംശയമാണോ? എന്നാൽ എനിക്ക് സംശയമേ ഇല്ല. അവള് പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ അവൻ കണ്ണുവടച്ച അത് വിശ്വസിക്കും. എങ്കിൽ പിന്നെ അത് കുഴപ്പമാവുമല്ലോ. അതാ പ്രതാപ ഞാൻ പറഞ്ഞത്. അതോർത്തിട്ടാ ഞാൻ ഇവിടെ നിന്ന് ഒഴുകുന്നത്. ആ നെഗറ്റീവ് അവക്ക് കാണാൻ കണ്ട നേരം അതവക്ക് ഏത് നരകത്തിൽ നിന്നാണോ കിട്ടിയത്. ഇനി ചേച്ചിയുടെ മുറിയിൽ നിന്നല്ല അവൾ എടുത്തയാണോ? എടാ, എന്റെ കയ്യിൽ നെഗറ്റീവ്സ് ഒന്നും ഇല്ല. ഇപ്പൊ എന്തി? നെഗറ്റീവ് അവള് കണ്ടത് മാത്രമല്ല പ്രശ്നം. പിന്നെ 18 വർഷം മുമ്പ് നമ്മൾ മറച്ചു വെച്ച ഒരു കാര്യം നമ്മളെ കൂടാതെ ഇപ്പൊ 3-ാമതൊരാള് കൂടി അറിഞ്ഞിരിക്കുന്നു. ചേച്ചി, അവൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തി? ചേച്ചി, അത് എന്തിക്ക്? ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഞാൻ ശേഖര മേനോന്റെ ഭാര്യയായിരുന്നു എന്ന സത്യം അറിയുന്ന ആരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അപ്പൊ പാർവതി കൊല്ലണമെന്നാണ് ചേച്ചി പറയുന്നത്? പാർവതിയെ മാത്രമല്ല, സത്യമറിയുന്ന ആരായാലും അവരെ അങ്ങ് തീർക്കണം. അതൊക്കെ നടപടിയുള്ള കാര്യമാണ് ചേച്ചി. അത് നടക്കണം. പാർവതി വഴി സത്യം വിശാൽ അറിഞ്ഞാൽ, അവനത് വിശ്വസിച്ചാൽ, അതിന്റെ പേരിൽ എന്നെ അവൻ സംശയിച്ചാൽ, അവനെയും ഞാൻ കൊല്ലും. ഗായത്രി ദേവി അവസാനിപ്പിച്ചതുപോലെ വിശാലിനെയും ഞാൻ കൊല്ലും. ചേച്ചി, ഒന്ന് പതുക്കെ പറ, പറഞ്ഞത് ഇവിടെ ആരെങ്കിലും കേട്ടാലേ ചേച്ചിക്ക് ആരും കൊല്ലേണ്ടി വരില്ല. ചേച്ചിയുടെ എന്റെ കാര്യത്തില് ഇന്ന് തന്നെ ഒരു തീരുമാനമാവും. പ്രതാപ, എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയേ മതിയാവൂ. എനിക്ക് വേണ്ടത് സ്ഥാനമാനങ്ങളും പണവും അധികാരവുമാണ്. അതിനുവേണ്ടി ഗായത്രിയെ കൊല്ലാമെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ ചെയ്യാൻ എനിക്കൊരു പേടിയില്ല, ഒരറപ്പുമില്ല. എന്റെ ആഗ്രഹം സാധിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. എന്താ, നിനക്ക് പേടിയാണോ? അതോ നിനക്ക് മടുത്തോ? ഏയ്, അങ്ങനൊന്നുമില്ല. ഞാൻ എപ്പോഴും ചേച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. എങ്കിൽ ഇനി ആദ്യം തീർക്കേണ്ടത് ആ പാർവതിയാണ്. അവളെ ഇനി അധിക നാൾ ഈ ഭൂമിക്ക് മുകളിൽ വെച്ചിരിക്കാൻ പാടില്ല. പാർവതി.